റോബിൻ ബസിന്റെ നിയമവിരുദ്ധമായ യാത്രയ്ക്കെതിരെ MVD നിരന്തരം പിഴയുമായി എത്തുമ്പോഴും ഒരു കുലുക്കവുമില്ലാതെയാണ് സർവീസ് വീണ്ടും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതെങ്ങനെയാണ്, ഇതിന്റെ രഹസ്യം എന്താണെന്നൊക്കെ അന്വേഷിക്കുകയാണ് മറ്റ് ബസ് മുതലാളിമാർ. വൻ നഷ്ടം സഹിച്ചും റോബിൻ പിഴയടച്ച് സർവീസ് നടത്തുന്നതിന്റെ പിന്നിൽ വമ്പൻ മുതലാളിമാരാണെന്നാണ് ഇവർ സംശയിക്കുന്നത്. നിലവിൽ സംസ്ഥാനത്ത് ലാഭകരമായ ഒരു ബിസിനസ് അല്ല ബസ് സർവീസ്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും പൊതുവെ മനസ്സിലായിട്ടുള്ള ഒരു കാര്യം തന്നെയായിരിക്കും. ഒരു ബസ്സിന് ശരാശരി പ്രതിദിനം 25,000 രൂപയോളം ചെലവ് വരുന്നു എന്നൊക്കെയാണ് കണക്ക്. മറ്റു ബസ്സുകളുമായി മത്സരിച്ച് ഓടിയാൽ പോലും ദിവസവും 3,000 രൂപയിൽ കൂടുതൽ ഒരു ബസ്സിൽ നിന്നും ലാഭമായി ലഭിക്കില്ല. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ആണെങ്കിലും റോബിൻ ബസ് MVDയെ പോലും വെല്ലുവിളിച്ച് ദിവസവും 10,000 രൂപയാണ് പിഴയടയ്ക്കുന്നത്. റോബിൻ മുതലാളി എന്ന് സ്വയം അവകാശപ്പെടുന്ന ഗിരീഷ് പിഴയടയ്ക്കുന്നതിന് പിന്നിൽ പ്രത്യേക ലക്ഷ്യങ്ങളുണ്ട് എന്നൊക്കെയാണ് സോഷ്യൽ മീഡിയയിലെ ചില ഗ്രൂപ്പുകൾ പറയുന്നത്. പക്ഷേ കേരളത്തിലെ ജനങ്ങൾ ഉൾപ്പെടെ ഒരുപാട് പേരാണ് ഇപ്പോൾ MVDക്കെതിരെ. ഈ ഒരു ഡിപ്പാർട്ട്മെന്റ് തന്നെ ഇല്ലായിരുന്നുവെങ്കിൽ മനസമാധാനത്തോടു കൂടി കിടക്കാമായിരുന്നു എന്ന് പറയുന്നവർ പോലുമുണ്ട്. മാത്രമല്ല, റോബിൻ ബസ്സിനാവട്ടെ കട്ട ആരാധകർ. പണ്ടേ മലയാളികൾക്ക് റോബിൻ എന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ്. പണ്ടും റോബിന് വേണ്ടി പലരും എന്തൊക്കെയൊക്കെ ചെയ്തു. അതൊക്കെ ഒരു കാലം. ഇതെല്ലാത്തിനും അപ്പുറം അഖിലേന്ത്യാ പെർമിറ്റിനുള്ള റോബിൻ ബസ് കേരള മോട്ടോർ വാഹന വകുപ്പ് പിടിച്ചെടുത്തതിന് ശേഷം ഹൈക്കോടതി നിർദ്ദേശപ്രകാരമുള്ള പിഴ അടച്ചില്ലെന്നിപ്പോൾ ചൂണ്ടിക്കാട്ടി ബസിന്റെ പെർമിറ്റും ഡ്രൈവർമാരുടെ ലൈസൻസും റദ്ദാക്കാൻ നടപടി തുടങ്ങി എന്നാണ് എൻഫോഴ്സ്മെന്റ് RTO അധികൃതർ പറയുന്നത്. പിന്നെ യാത്രക്കാരെ വഴിയിൽ ഇറക്കി വിട്ട് ബസ് പിടിച്ചെടുക്കരുതെന്നും എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ബസ് എടുക്കുന്നതിന് മുൻപോ അല്ലെങ്കിൽ ഈ ഒരു ട്രിപ്പ് അവസാനിച്ചതിന് ശേഷമോ മാത്രമേ നടപടി എടുക്കാവൂ എന്നാണ് കോടതി നിർദ്ദേശിച്ചിരിക്കുന്നത്. എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം താഴെ മറക്കാതെ രേഖപ്പെടുത്തുക.